ride a bike, it should feel like wow. Hello all, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോണത് ഒരു പുതിയ BMW XR 900R ഫസ്റ്റ് റൈഡ് ഇംപ്രഷനാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കോമ്പറ്റീറ്റേഴ്സ് ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ട്രയംഫ് ടൈഗർ GT വെർഷൻ ഉണ്ട്, അത് റോഡ് ബേസ്ഡ് വണ്ടിയാണ്. അതല്ലാണ്ട് ആഫ്രിക്ക ട്വിൻ ഉണ്ട്, ഹോണ്ട ആഫ്രിക്ക ട്വിൻ. ഓബിയസ്ലി ഇത് രണ്ടും ഇതിൻ്റെ പ്രൈസ് റേഞ്ചിൽ നിന്ന് കുറച്ച് കൂടുതലാണ്. ബട്ട് ബിഹേവിയറിൽ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കിന്ന് ഓടിക്കണം നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾ റിവ്യൂ ആയിട്ട് കണക്കെടുക്കരുത്, ഇതൊരു ഫസ്റ്റ് റൈഡ് ഇംപ്രഷൻ അത്രേ ഉള്ളൂ. നമ്മൾ നേരത്തെ ഒരു ട്രയംഫ് ടൈഗർ ഓടിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ആഫ്രിക്ക ട്വിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് എങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, ഒരു പൊക്കത്തിലിരിക്കുന്ന ഒരു വ്യൂ ആണ്, നല്ലൊരു കമാൻഡിങ് വ്യൂ ആണ് ബൈക്കിനകത്ത് ഇരിക്കുന്നത്. എന്നുവെച്ചാൽ ഒത്തിരി നല്ല ഹൈറ്റിലാണ് ഇരിക്കുന്നത്. പിന്നെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ഇതൊരു 900cc ട്വിൻ സിലിണ്ടർ BMW ഒരു എഞ്ചിനാണ്. ചെറുതായിട്ടൊന്ന് റൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഓടിക്കുമ്പോൾ തോന്നുന്നത് ഇതിന് കുറച്ച് ഹയർ RPMലാണ് പവർ ബാൻഡ് ഉള്ളതെന്നുള്ളൊരു ഫീലുണ്ട്. ഓക്കെ, നമുക്കിനി ഇതിനകത്തുള്ള മോഡ്സും ഫീച്ചേഴ്സൊക്കെ നോക്കാം. So the display is 6.5-inch LED BMW display. Looks really good in the black. Here you have the mode to change road and rain. So by default in stock you will get road and rain alone. There is an optional accessory where you can add more riding modes to it. Here you have the cruise control. You have the menu control switch, menu button. So using this button you can change the suspension setup. So as of now I have put it in dynamic, so based on that the rear suspension get adjusted accordingly. So overall I feel it is little taller. I can flat foot on one side, not both sides, but still there is a number of options for seats to be customized. Windscreen doesn't look that big, whether it will, yeah, this is the way you can adjust it, but I don't think it will do much of a control, in blast control. Let's see, while we ride we can identify that. So hopefully you can hear the exhaust. That is a 2-cylinder BMW engine. ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇറ്റ് ഈസ് അറൗണ്ട് 219 kgs ആണ് അതിൻ്റെ വെയിറ്റ്. പക്ഷെ നമുക്കത് ഓടിക്കുമ്പോൾ അത്ര ഒരു വെയിറ്റ് ഫീൽ ചെയ്യാറില്ല. എന്നുവെച്ചാൽ അതിൻ്റെ ബോഡി വെയിറ്റ് ഓൾമോസ്റ്റ് വെൽ ബാലൻസ്ഡ് ആണ്. ഫോർ കമ്പാരിസൺ നമ്മൾ ഒരു ഓൾഡ് ട്രയംഫ് ടൈഗർ 800 നോക്കുകയാണെങ്കിൽ അതിൻ്റെ ബോഡി വെയിറ്റ് കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് അതിൻ്റെ ടോപ്പ് എൻഡിലാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു യൂ ടേൺ ഒക്കെ എടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് കുറച്ച് എഫേർട്ട് ഇട്ട് വേണം അത് കൗണ്ടർ ചെയ്യാൻ. ഇപ്പോഴത്തെ ഇതിൽ വെൽ ബാലൻസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യണം. അപ്പോൾ ഈ ADV ഗ്രൂപ്പിൽ ഏറ്റവും ഞാൻ ഫീൽ ചെയ്തത് ഹോണ്ട ആഫ്രിക്ക ട്വിനിലാണ് ഏറ്റവും ബെസ്റ്റ് ബോഡി വെയിറ്റ് ബാലൻസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്കതിൽ ആ വെയിറ്റ് നമുക്കത് ഫീൽ ചെയ്യാനേ പറ്റില്ല. ഭയങ്കര എന്താ പറയുക, വണ്ടിയുടെ ഏറ്റവും ലോ താഴെയാണ് അതിൻ്റെ ബോഡി വെയിറ്റ് ഇരിക്കുക. അപ്പോൾ നമുക്കത് ഈ ട്രാഫിക്കിൻ്റെ കൂടെ കട്ട് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര ഈസി ആയിട്ടിരിക്കും. അപ്പോൾ ഇതും അതുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അത്രയില്ല, എന്നാലും ദിസ് ഈസ് മച്ച് ബെറ്റർ.
But then if we Tiger 900 നോക്കുകയാണെങ്കിൽ പുതിയ മോഡൽ ഈവൻ ദേ ഹാവ് അഡ്രസ്ഡ് ഇറ്റ്. അതിലും നമുക്ക് ബോഡി വെയ്റ്റ് ഇപ്പോൾ വെൽ ബാലൻസ്ഡ് ആണ്, നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഈ അൺഈവൻ റോഡ്സിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ കുറച്ച് പാടുണ്ട്. പക്ഷേ വണ്ടിയുടെ കുറച്ച് ഹൈറ്റ് കൂടുതലായിട്ട് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പാടുണ്ട്. ബട്ട് തന്നെ അവർക്ക് സീറ്റ് ഹൈറ്റ് ഓപ്ഷൻസ് ഒരുപാട് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ട് അതൊരു വലിയ ഇഷ്യൂ അല്ല. നമുക്ക് ഈ സ്ട്രെച്ചിൽ ഇതൊന്ന് പുഷ് ചെയ്ത് നോക്കാം, എങ്ങനെ പവർ ബാൻഡ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. വിചാരിച്ച അത്രയ്ക്ക് ഒരു ടോർക്ക് ഫീൽ ചെയ്യുന്നില്ല. യൂഷ്വലി നമ്മളൊരു ബിഗർ ബൈക്സിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് തേർഡ് ഗിയറിലൊക്കെ ഭയങ്കര പവർ ഫീൽ ചെയ്യുന്ന, എന്നുവെച്ചാൽ ഭയങ്കര ടോർക്കി ആയിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ ഇത് ഒരു ആഫ്രിക്ക ട്വിന്നോ അല്ല ഒരു ടൈഗർ 900 കമ്പയർ ചെയ്യുമ്പോൾ ആ ഇനീഷ്യൽ ഫുള്ള് വന്നിട്ട് കുറച്ച് കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു ബിഗ് ബൈക്ക് ഓടിക്കുന്ന ഒരു ഫീൽ കിട്ടുന്നുണ്ട് എനിക്ക്. നമ്മുടെ ആഫ്രിക്ക ട്വിൻ റിവ്യൂ വീഡിയോ നോക്കുമ്പോഴും നിങ്ങൾക്കറിയാം, അതിൽ നമ്മൾ ആക്സിലറേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടോർക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുമായിരുന്നു. സിമിലർലി നമ്മുടെ പുതിയ ട്രൈം ടൈഗറിൻ്റെ പുല്ലും അടിപൊളിയാണ്. പക്ഷേ ഇതിൽ വന്നിട്ട് ലീനിയറായിട്ടാണ് സ്പീഡ് കൂടുന്നത്. നമ്മളെന്താ പറയുക, സഡൻ ത്രഷ് കിട്ടുമെന്ന് നോക്കുകയാണെങ്കിൽ അതില്ല, ലീനിയറായിട്ട് അതിൻ്റെ സ്പീഡ് കൂടുകയുള്ളൂ. And vibration, not much of a vibration. I feel slight buzz on the handlebars, so that is there. So making a U-turn, okay. And the quick shifters, if you see, it is not that smooth or anything. So, as in every bike, I maintain the normal acceleration and then I try to shift. There is a jerk when it shifts, so it is not as weak as I expected it. And the engine sound, nothing interesting on that. So if you take Africa Twin, that has a tremendous torque on it. So when you pull the throttle, it just like put you like anything. So that feel is there. Okay, you will get a feel that you're riding a bigger bike. So that is not there here. This somehow feels like the engine refinement, I don't feel it is that refined. It feels like I'm riding subpar BMW version of BMW or something like that. ഇനിയിപ്പോൾ ഇതിൻ്റെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, this has an electronically adjustable rear suspension. So by default this has two modes, dynamic പിന്നെ റോഡ് മോഡ്. അപ്പോൾ ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് റോഡ് മോഡിലാണ്. അപ്പോൾ റോഡ് മോഡിൽ എന്താണെന്ന് വെച്ചാൽ സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫാണ്. അപ്പോൾ നമുക്ക് ഹൈവേയിൽ നല്ല സ്പീഡിലൊക്കെ പോകുമ്പോൾ നല്ല സ്റ്റേബിളാണ്. സോ അതിൻ്റെ ഡൗൺ സൈഡും നോക്കുവാണെങ്കിൽ, ഈ പാച്ച്ഡ് റോഡ്സിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് അത് റോഡ് അങ്ങനെ വണ്ടിയിൽ ഫീൽ ചെയ്യാൻ പറ്റും, കുറച്ച് അൺഈവൻ ആയിട്ടിരിക്കുന്നതൊക്കെ ഫീൽ ചെയ്യാൻ പറ്റും. ബട്ട് ദെൻ നമുക്ക് ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റി കിട്ടും. ആൻഡ് അബൌട്ട് ദ ബ്രേക്സ്, ദിസ് ഹാസ് ദ ബ്രംബോ ബ്രേക്ക് സെറ്റപ്പ്. സോ ഭയങ്കര കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുക. നമ്മൾ നല്ല സ്പീഡിലൊന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യും. ഇപ്പോൾ നമ്മളിപ്പോൾ ആഫ്രിക്ക ട്വിന്നെ നോക്കുകയാണെങ്കിൽ അതിൽ ഫ്രണ്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ വിൽ ഹാവ് സം നോസ് ഡൈവ്. എന്നുവെച്ചാൽ അതിൻ്റെ ലോങ്ങർ സസ്പെൻഷൻ ട്രാവലാണ്. സോ അത് ഇത് ചെയ്യുമ്പോൾ വെച്ചാൽ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട് നോസ് ഡൈവ് ചെയ്യുന്ന ഫീൽ ചെയ്യും. ബട്ട് ദെൻ ഇറ്റ് ഡസൻറ്റ് ലൂസ് ഓഫ് ദ കോൺഫിഡൻസ് ഓർ എനിത്തിങ്. സോ അത് ഇതിലില്ല. ഇതിൽ കുറച്ചും കൂടി സ്റ്റിഫർ സസ്പെൻഷൻ ആയതുകൊണ്ട് ആ ഒരു ഫീലും ഇല്ല. വെൻ യു ബ്രേക്ക് ഇറ്റ് വിൽ ഗിവ് യു ദ കോൺഫിഡൻസ് ദാറ്റ് ഇറ്റ് ഇസ് എ ഗുഡ്, യു ക്യാൻ സ്റ്റോപ്പ് ഓൺ ദ റൈറ്റ് പ്ലേസ്.
somehow I don't feel that engaging ride. You know, when you ride a bike, it should feel like wow. So that wow effect is missing. I don't feel it. So my final verdict on BMW XR 900. നമ്മളൊരു ADB-യിൽ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു കംഫർട്ടബിൾ റൈഡിങ് പൊസിഷൻ. അപ്പോൾ അത് ഇതിൽ നല്ല രീതിയിലുണ്ട്, നല്ല കംഫർട്ടബിളാണ്. പിന്നെ നല്ല ഒരു കംഫർട്ടബിൾ സസ്പെൻഷൻ സെറ്റപ്പ് ആണ്. ബട്ട് ദെൻ സിൻസ് ഇറ്റ് ഈസ് എ ഡൈനമിക് ഇലക്ട്രോണിക് സസ്പെൻഷൻ, നമുക്ക് ഹൈവേയിൽ സ്റ്റെബിലിറ്റി വേണമെങ്കിൽ വി ക്യാൻ മേക്ക് ഇറ്റ് സ്റ്റിഫർ. Or if you want a comfortable riding, then we can change it to dynamic. And then we have the Brembo brake setup, which provides you the confidence whenever you do a panic braking. The only downside which I see here is the engine. നമുക്ക് ഒരു ബൈക്ക് പ്രൈമറിലി ഇഷ്ടപ്പെടുകയാണെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ എഞ്ചിനെ ബേസ് ചെയ്തിട്ടാണ്, അതിൻ്റെ എഞ്ചിനും വണ്ടിയുടെ ഡൈനാമിക്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളൊരു വണ്ടീനെ ഇഷ്ടപ്പെടുക. ഡൈനാമിക്സ് ഐ വുഡ് സേ ഇറ്റ് ഇസ് ഗുഡ് ബിക്കോസ് നമ്മുടെ ഡൈനാമിക് സസ്പെൻഷൻ ആയതുകൊണ്ട് ഇറ്റ് ഫീൽസ് ഗുഡ്. അതുപോലെ തന്നെ അതിൻ്റെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഇസ് ഓൾസോ ഗുഡ്. ഓൺ ദ എഞ്ചിൻ സൈഡ് ഇസ് വാട്ട് ഇറ്റ് ഡിസപ്പോയിൻറ്റ്സ് മീ. എന്ന് വെച്ചാൽ നമ്മൾ ഈ കാറ്റഗറിയിൽ വേറെ വണ്ടികൾ നോക്കുകയാണെങ്കിൽ വി ഹാവ് ദ ആഫ്രിക്ക ട്വിൻ ആൻഡ് ദ ട്രയംഫ് ടൈഗർ 900. സോ അതിൽ ഏറ്റവും ബെസ്റ്റ് നോക്കുകയാണെങ്കിൽ ആഫ്രിക്ക ട്വിൻ ഹാസ് ദ ബെസ്റ്റ് ടോർക്ക് ഇൻ ഇറ്റ്. എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ടോർക്ക്. ബട്ട് ദെൻ വി ഷുഡ് ഓൾസോ കൺസിഡർ ദാറ്റ് ഇസ് എ 1100cc പാരലൽ ട്വിൻ എഞ്ചിൻ. ബട്ട് ദെൻ ഇറ്റ് കോസ്റ്റ് മോർ ദാൻ ദിസ്. ഇതിൻ്റെ ഒരു പ്രൈസ് സെഗ്മെൻറ്റ് നോക്കുമ്പോൾ ഇറ്റ് ഈസ് 15 lakh. But then if you see Honda Africa Twin, even the manual version will cost around 20 lakh on road. നമ്മുടെ കേരളത്തിൽ the best comparison would be the Tiger 900 GT version. So that costs slightly more than this, but it has better torque because it is a 3-cylinder engine. Also the exhaust note is very good. So the good part is that we will feel it more engaging. So that is there. The rest all is all similar with this BMW XR. And if you see the technology wise, this would have a better hand on that because this has a dynamic rear adjustable suspension, wherein the GT version doesn't have an electronic suspension. It is a manually adjustable suspension. So my suggestion would be test drive both, and based on your preference, pick the right one for you. Thank you.